അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഇന്ന് ഈസ്റ്ററാണ്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് രാവിലെ ചെറിയ റൈഡൊക്കെ പോയിട്ട് അപ്പോൾ ജസ്റ്റ് നമ്മൾ സൈക്കിൾ എടുത്തിട്ട് ഞാൻ ഡെയിലി ഷോപ്പിലേക്ക് നടന്നു പോകുന്ന വഴിയിട്ടത് ഈ വഴി കൂടെ. ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് കുറച്ച് ഫ്രണ്ടിലായിട്ട് ഒരു നായ, ചെറിയൊരു നായ അവിടെ ഇങ്ങനെ എന്നെ എപ്പോഴും എല്ലാ ദിവസവും എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ ബസ് കയറാൻ നടന്നു പോയിട്ടാണ് പോവുക. അപ്പോൾ ആ നായനെ ഇന്ന് നമ്മൾ ഈസ്റ്റർ ദിനത്തിൽ ജസ്റ്റ് ഒന്ന് കാണാൻ പോവാണ്. ആ നായ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ കുറച്ച് ഫുഡ് ബാഗിൽ വെച്ചിട്ടുണ്ട്. അതിന് കാണുകയാണെങ്കിൽ അത് കൊടുക്കാം. അതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെച്ചാൽ 3 നായ്ക്കുട്ടികളുണ്ട്. ഇവിടെ ഉണ്ടോ, ഇവിടെ ഈ വേസ്റ്റ് ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇടണമായിരുന്നു. ഇവിടെ 3 നായ്ക്കുട്ടികളുണ്ടായിരുന്നു. ആ 3 2 ചത്തു. 2 ചത്തിട്ട് അതിലത്തെ ബാക്കി ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ ഒരെണ്ണം ഞാൻ ചാവുന്നത്, പക്ഷെ അത് ചത്തില്ല. അതിങ്ങനെ അതിജീവിച്ച് അത് വലുതായി എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല. ഈ പരിസരത്തേക്കായിട്ടാണ് ഉണ്ടാവാറ്. കുറച്ചുകൂടി മുമ്പിലേക്ക് പോയേക്കാം. ഹൈവേരെ അവിടെയാണ് അത് നിൽക്കാറ്. കാണാൻ കുറച്ച് ഭംഗിയുള്ള ഒരു ഭംഗി എന്ന് പറയാൻ പറ്റില്ല. കാണിച്ചു തരാം, കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം. ഫുഡ് ഉണ്ട് ബാഗിൽ. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. അത് കഴിക്കുമെന്നറിയില്ല. ഈ വഴിയുടെ ഇവിടേക്കായിട്ടാണ് നിൽക്കാറത്. ഹൈവേക്ക് എത്തനോട് കൂടിയിട്ട് അവിടെ കാണേണ്ടതാണ്. ഇപ്പം എങ്ങോട്ടേലും പോയിണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെയാണത് അതിൻ്റെ ഒരു താവളം എന്ന് പറയണത്. കാണാനില്ലല്ലോ. അപ്പോൾ അത് ഇവിടെ കിടക്കുന്നുണ്ട്. ആ മുക്കിൽ അവിടെയായിട്ട് കിടക്കണം. ഇതാണ് എൻ്റെ സ്ഥിര ഏരിയ. അവിടെ സെറ്റപ്പായി കിടക്കുന്നു. പരിചയമില്ലാത്തവരുണ്ട്. അതാട്ടോ നായ്ക്കുട്ടി. ആളിവിടെ ഉണ്ട്. ഇവിടെ എപ്പോഴും ഇവിടെ എടുക്കാറുണ്ടതാ. കഴിക്കാവോ? വാടാ, വാ വാ, കഴിക്കോ? പിന്നെ അങ്ങനെ അടുത്ത് പരിചയമില്ല. നടന്നു പോകുമ്പോൾ കാണാറുണ്ടെന്നുള്ളൂ. അതിൻ്റെ കണ്ണ് കണ്ട്. എന്താടാ, വിശക്കുണ്ടോ? ക്യാമറ അവിടെ വെച്ചിട്ട് കേട്ടോ. കഴിക്കുമെന്നറിയില്ല. എന്തായാലും കൊടുത്തു നോക്കാം. ഫുഡ് കഴിക്കോ? കഴിക്കുന്നുണ്ട്. കഴിച്ചോ? പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു.
കയറിക്കോ. കിടന്നോ കിടന്നോ. ആള് പോവായിട്ടാ. ഭക്ഷണം കഴിഞ്ഞപ്പോൾ ആള് നല്ല നീങ്ങായി. ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും. ഇവിടെ വിട്ട് അങ്ങോട്ട് പോവാറില്ല. എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. നമ്മളെ സൈക്കിളോട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈസ്റ്റർ ഇങ്ങനെയാണ് ആഘോഷിച്ചത് കേട്ടോ. നമ്മളടുത്ത് വല്ല നായ്ക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കണം, നല്ലതാണ്. ഞാൻ പിന്നെ സ്ഥിരം കാണുന്ന കാരണം കേട്ടോ വന്ന് കൊടുത്ത്. ഇവിടെ ഉണ്ടാവും എന്നൊക്കെ അറിയാം, അത് കാരണം വന്നു. അവിടെ വാടാ, വാ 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 വാ. വരുന്നില്ല, അത്ര പരിചയമായിട്ടില്ല. ഇപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.